നവ സാമൂഹിക മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേർ അവിടെ താമസിക്കുന്ന മക്കളുടെയും ബന്ധുക്കളുടെയും സുരക്ഷയോർത്ത് ഉത്കണ്ഠപ്പെട്ടിരുന്നു. ദുരന്തത്തിനിരയായവരെ കണ്ടുപിടിക്കാനും അവരുടെ ക്ഷേമം അന്വേഷിക്കാനും ഇന്റർനെറ്റിലെ ഫേസ്ബുക്ക് എന്ന സാമൂഹിക മാധ്യമത്തിലെ അംഗങ്ങൾ പല കൂട്ടായ്മകൾ നിർമ്മിക്കുകയും സഹായമെത്തിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ ചുറ്റുപാടുമുള്ള വാർത്തകളും വിവരങ്ങളും ആശയങ്ങളും തമാശകളുമൊക്കെ കൈമാറാനും ചിത്രങ്ങൾ വീഡിയോകൾ തുടങ്ങിയവ പങ്കുവെക്കുവാനും പറ്റിയ ഒരു മാധ്യമം എന്നത് ഇൻ്റർനെറ്റിൻ്റെ വികാസത്തോടെ ഉത്ഭവിച്ച മറ്റൊരു ആശയമാണ്. ഇത്തരം സങ്കേതങ്ങളെ പൊതുവെ നവ സാമൂഹിക മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ എന്നു പറയുന്നു. സോഷ്യൽ മീഡിയ ചില ഉദാഹരണങ്ങളാണ് ഫേസ്ബുക്ക്, അതുപോലെ ട്വിറ്റർ, ഡയാസ്പോറ. ഇതൊരു സ്വതന്ത്ര വിവര വിനിമയ സങ്കേതം കൂടിയാണ്. മറ്റൊന്ന് വാട്സപ്പ്. ഇനി ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒരിക്കൽ പോസ്റ്റ് ചെയ്തു പോയ കാര്യങ്ങൾ പിന്നീട് വീണ്ടും വിചാരമുണ്ടാകുമ്പോൾ തിരിച്ചെടുക്കാനാവില്ല. അത് പിൻവലിക്കുന്നതിന് മുമ്പ് തന്നെ അനേകം പേർ ആ വിവരങ്ങൾ കാണുകയും അവരുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കാം. വ്യക്തിപരമായ വിവരങ്ങൾ തികച്ചും സ്വകാര്യമായി തന്നെ സൂക്ഷിക്കുക. ആര് തന്നെ നിങ്ങളെ ഇവ പങ്കുവെക്കാൻ പ്രേരിപ്പിച്ചാലും ഭാവി ജീവിതം തന്നെ നഷ്ടപ്പെടാവുന്ന ഈ പ്രവൃത്തിക്ക് വഴങ്ങാതിരിക്കുക. അനുചിതമായതോ അപമാനകരമായതോ ആയ പോസ്റ്റുകൾ ഒരാൾ എവിടെയെങ്കിലും നടത്തുന്നുവെങ്കിൽ ആ വിവരം ഉടനെ തന്നെ അധ്യാപകരെയോ മുതിർന്നവരെയോ അറിയിക്കാൻ മറക്കരുത്. ഇൻ്റർനെറ്റ് ദുരുപയോഗപ്പെടുത്തുന്ന ആളുകളെ നിങ്ങളുടെ സൗഹൃദവലയത്തിൽ നിന്നും നീക്കം ചെയ്യുക. അശ്ലീല സന്ദേശങ്ങളും ഭീഷണികളും നിയമപരമായി കുറ്റകൃത്യങ്ങളാണ്. ഇത്തരം കൂട്ടുകെട്ടുകളിൽ പങ്കാളികളാകരുത്.